കൈപിടിച്ച് തരാൻ സ്വന്തക്കാരും ഇല്ലാതെ വിവാഹപ്പന്തലിൽ കയറേണ്ട ഒരു പെണ്ണായിരുന്നു ഞാൻ. അപ്പോഴേക്കും കരഞ്ഞു ഈ പെണ്ണിന്റെ ഒരു കാര്യം. രണ്ടുപേരെ ഇവിടെ പൂട്ടിയിട്ടതുപോലെയായി. ഒന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങി കറങ്ങിട്ടൊക്കെ വാ, മനസ്സൊന്ന് ഫ്രഷ് ആവട്ടെ. ഞങ്ങൾക്ക് ഇന്നു വീട് വരെ പോകണമായിരുന്നു. ടീച്ചറമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട ചില ചടങ്ങുകളൊക്കെ ഉണ്ട്. ചേട്ടനോടും ചേച്ചിയോടും പോവാൻ സമ്മതം ചോദിക്കാനിരിക്കുമായിരുന്നു. അമ്മയോട് പറയണ്ടേ? എന്തു പറയും? വീട് വരെ ഒന്ന് പോകണമെന്ന് പറയാം. ഇന്ന് തന്നെ മടങ്ങി വരുമല്ലോ, അതുകൊണ്ട് പ്രശ്നമില്ല. ചില സർട്ടിഫിക്കറ്റുകളൊക്കെ എടുക്കാൻ പോവാണെന്ന് പറയാം. കള്ളം പറയാനൊക്കെ പഠിച്ചു. കള്ളം പറഞ്ഞല്ലേ ഇവിടെ കയറി പറ്റിയത് തന്നെ. സൂരജേ പോവാം. ആഹാ, അങ്കിൾ നല്ല കുട്ടപ്പനായിട്ടുണ്ടല്ലോ. അതിലൊന്നും ഒരു കുറവുമില്ല മോളെ. ആ പത്മാവുടെ മുഖം വീർപ്പിച്ചിരിക്കുക. എന്തായാലും ദീപ്തി മോള് പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല. പോകാം മോനെ. അതെ, കല്യാണ തീയതി മാറ്റരുത്. ഉറപ്പിച്ച തീയതിയിൽ തന്നെ കല്യാണം നടത്തണം. അത് നിങ്ങളുടെ രണ്ടാളുടെയും മിടുക്ക് പോലെ ഇരിക്കും. എന്റെ മോളെ രണ്ട് മിടുക്കന്മാരല്ലേ പോകുന്നേ. ഞങ്ങളുടെ തീരുമാനം എന്താണോ അതവിടെ നടപ്പാക്കിയിട്ടേ പോരത്തുള്ളൂ. അല്ലേ മോനെ? പിന്നല്ലാതെ മിടുക്കന്മാര് ചെല്ലുന്ന. പാവ അച്ഛൻ. ഇവിടെ എല്ലാരും പാവങ്ങളാ. ആ മീനാക്ഷി ഒഴികെ ഒരു കണക്കിന് അവളും പാവമാണെന്നേ. എന്നാ പിന്നെ സമയം കളയുന്നില്ല, ഞങ്ങൾ ആന്റിയോട് പറഞ്ഞിട്ട് ഇറങ്ങട്ടെ ചേച്ചി. പിന്നെ ശ്രദ്ധിക്കണം, സതീഷ് ജയിലിലാണ്. എങ്കിലും അയാളുടെ ആൾക്കാർ അവിടൊക്കെ ഉണ്ടാവും. അവർക്ക് നിങ്ങളോട് പകയും കാണും. ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ എന്നെ അപ്പൊ തന്നെ വിളിക്കണം. ശരി ചെല്ല. സുരേഷേ, പാഴ്സലൊക്കെ റെഡി. നീ കൊണ്ടുപോയി കൊറിയറിലയക്ക്. എന്താ ഇതിനകത്ത്? നീ ആ കാര്യം ഒന്നും അന്വേഷിക്കേണ്ട. കസ്റ്റമേഴ്സിന് ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെയാ ഇത്. എന്നാ ഞാൻ അയച്ചിട്ട് വരാം. ശരി. മീനാക്ഷിയുടെ ലാഭവിഹിതം കൊണ്ടുവരാം. നീ എന്റെ ഷർട്ടും ബനിയനും ഒക്കെ എടുത്തോ. ഇല്ല, ഒന്നും അകത്ത് കാണുന്നില്ലല്ലോ, മുണ്ട് മാത്രമേ ഉള്ളൂ. ഞാൻ ചെറുതായിട്ടൊന്ന് മയങ്ങി, എണീറ്റ് നോക്കുമ്പോഴല്ലേ എന്റെ ഡ്രസ്സുകളൊന്നും കാണാനില്ല. ഇതൊക്കെ എവിടെ പോയത്? കീറിയ തുണികളല്ലേ മനുഷ്യ, നിങ്ങൾക്ക് എന്താ ഇത്ര ടെൻഷൻ? കീറിയതായാലും അതൊക്കെ അല്ലേ എനിക്കുള്ളൂ. പുതിയത് വാങ്ങാനായിട്ട് കാശുമില്ല. എന്നാലും ഇതൊക്കെ ഇവിടെ പോയി. അച്ഛന്റെ ഷർട്ടും ബനിയനും ഒക്കെ ആണോ അമ്മ പാഴ്സലി അയച്ചത്? അതെ. ടെയിലർ പോയില്ലേ? ഓരോ ദിവസം പാഴ്സൽ അയക്കാൻ ഞാൻ വേറെ വഴിയൊന്നും കണ്ടില്ല. നിങ്ങളുടെ ഡ്രസ് എടുത്ത് ഞാൻ അങ്ങ് പാഴ്സൽ അയച്ചു. സുരേഷ് ഇപ്പൊ അതും കൂടെ കൊണ്ട് പോയതല്ലേ ഉള്ളൂ. സുരേഷ് ഏട്ടൻ ഓട്ടോയിൽ കയറി പോയി കാണും. അച്ഛന്റെ ഡ്രസ് പോയത് തന്നെ. ആ പാഴ്സൽ കിട്ടുന്നവരും ബോധം കിട്ടു വീഴും. ഇത് ചതിയാണെടി നീ ചെയ്തത്. അതെ, നിങ്ങൾക്ക് എവിടെയും പോവാനൊന്നും ഇല്ലല്ലോ, ഇവിടെ ഇതൊക്കെ മതി. പോരാത്തതിന് ഭയങ്കര ചൂടുവാ. ഇനിയിപ്പൊ അത്ര നിർബന്ധമാണെങ്കിൽ അമ്മയുടെ സാരി എടുത്തു കൊടുത്തോ. അത് തന്നെ നല്ല ചേലായി. എന്റെ തുണികളെല്ലാം. രാധിക അമ്മയ്ക്കിപ്പോ ഹോസ്പിറ്റലിൽ പോയി, അതുകൊണ്ട് ആ ഭാഗം പേടിക്കണ്ട. ഇനി നാട്ടുകാരെ അയൽക്കാരെയാണ് പേടിക്കേണ്ടത്. അവരാരെങ്കിലും വരുന്നവരോട് എന്റെ വിവാഹക്കാര്യം പറയാതിരുന്നാ മതിയായിരുന്നു. വരണം വരണം, ഞാൻ കാത്തിരിക്കുകയായിരുന്നു.
എവിടെ ദീപ്തി മേഡം? വരണമെന്ന് കരുതിയതാ, പെട്ടെന്നൊരു മീറ്റിംഗ്, വരാൻ പറ്റിയില്ല. ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ചതാ. ഞങ്ങളെപ്പോലുള്ള പോലീസുകാരുടെ അഭിമാനവും പ്രചോദനവും അല്ല മേഡം. നമ്മള് പരിചയപ്പെട്ടില്ല. എന്തിനാ പരിചയപ്പെടുന്നത്? എനിക്കറിയാം, ഇത് സൂരജേട്ടൻ, ഇത് കൃഷ്ണനങ്കിൾ. ഓ, ശ്രുതിയെല്ലാം വിളിച്ചു പറഞ്ഞിട്ടുണ്ടല്ലേ. വരൂ, അകത്തേക്ക് വരൂ. ഇരിക്കും. അമ്മയില്ല ഇവിടെ? ഇല്ല, അമ്മ ഹോസ്പിറ്റലിൽ വരെ പോയിരിക്കുക, ചെറിയൊരു പനി. ഓ, ഇപ്പൊ പരക്കെ എല്ലായിടത്തും ഉണ്ട് ഈ വൈറൽ ഫീവർ. നിങ്ങൾ വരട്ടെ, കാണോന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോ പനി കൂടിക്കൂടി വന്നു, പിന്നെ ഞാൻ നിർബന്ധിച്ച് ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിട്ടു. ഓ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ഓ, അതൊക്കെ ഇനി സമയമുണ്ടല്ലോ ശ്യാമേ, ആദ്യം നമുക്ക് വന്ന കാര്യം സംസാരിക്കാം. ശ്രുതിയുടെ ശ്യാമിന്റെ വിവാഹം ഈ മാസം അവസാനം തന്നെ നടത്തേണ്ടതാ. പക്ഷേ ഈ ഡേറ്റ് പറ്റില്ലെന്ന് ശ്യാം വിളിച്ചു പറഞ്ഞതായിട്ട് അറിഞ്ഞു. ഒരു വർഷം കാത്തിരിക്കണമെന്ന് പറഞ്ഞല്ലേ. അതെ. അല്ല, എന്തുകൊണ്ടാ പെട്ടെന്ന് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്? എന്റെ അച്ഛനുണ്ടാക്കി വെച്ച കുറെ ബാധ്യതകളുണ്ട്. ഈ വീട് പോലും ജപ്തി ഭീഷണിയില്ല. അച്ഛൻ മരിച്ചു, ഒക്കെ എന്റെ തലയിലുമായി. ഇതൊക്കെ തീർന്ന് ഒന്ന് ശരിയായി വരണമെങ്കിൽ എങ്ങനെയായാലും ഒരു വർഷം എടുക്കും. അത് കഴിഞ്ഞ് മതി വിവാഹം എന്നാ വിചാരിക്കുന്നത്. അല്ല, ഈ ബാധ്യതകളൊക്കെ മുമ്പ് വിവാഹ തീയതി തീരുമാനിക്കുമ്പോഴും ഉണ്ടായിരുന്നതല്ലേ? എന്തുകൊണ്ട് അന്നിങ്ങനെ ഒരു തീരുമാനം എടുത്തില്ല? അത് ബാധ്യതകൾ ഉണ്ടായിരുന്നു, പക്ഷേ ജപ്തി ഭീഷണി ഉണ്ടായിരുന്നില്ല. മാനസികമായി ഞാൻ ആകെ തകർന്നിരിക്കുക. അതിനിടയിൽ കല്യാണം നടത്താൻ ഇത്തിരി പ്രയാസമാണ്. പക്ഷേ ശ്രുതി എന്റെ ജീവനാ, അവൾക്ക് സന്തോഷവും സമാധാനവും കൊടുക്കണം. അത് ഈ അവസ്ഥയിൽ കഴിയില്ല. ഒരു വർഷം കഴിഞ്ഞു മതി വിവാഹം എന്ന് പറഞ്ഞത് അതുകൊണ്ടാ. പിന്നെ വിവാഹ ചെലവിനും കണ്ടെത്തണ്ടേ? ഉള്ളതൊക്കെ എടുത്ത് ബാങ്കിൽ അടച്ചു. ഇപ്പൊ കയ്യില് ഒന്നുമില്ലാന്ന് തന്നെ പറയാം. പിന്നെ സ്ത്രീധനം, അത് വേണ്ടെന്ന് ഞാൻ മുമ്പേ പറഞ്ഞതാണല്ലോ. എനിക്ക് എന്റെ ശ്രുതിയെ മാത്രം മതി. വിവാഹം ഒരു വർഷം കഴിഞ്ഞ് മതിയെന്നാണ് എന്റെ തീരുമാനം. എന്റെ ബുദ്ധിമുട്ട് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് കരുതുന്നു. ഏതായാലും ശ്യാമിന്റെ അമ്മ വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. അമ്മയോടും കൂടെ ഒന്ന് ആലോചിക്കണ്ടേ? അമ്മ വരാൻ കുറേ വൈകുമായിരിക്കും. അയ്യോ, അതൊന്നും സാരമില്ല, ഞങ്ങൾ എത്ര സമയം വേണമെങ്കിലും കാത്തിരിക്കാം. ഇതൊക്കെ മുതിർന്നവർ ചേർന്ന് സംസാരിക്കാനുള്ളതാ. അമ്മ വരട്ടെ, ഞങ്ങൾ വെയിറ്റ് ചെയ്തോളാം. ഹോസ്പിറ്റലിൽ വിളിച്ച് ടോക്കൺ ബുക്ക് ചെയ്തിരുന്നു. ഞാൻ പറഞ്ഞിരുന്നു ഹോസ്പിറ്റലിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങാൻ പറ്റുമായിരിക്കും അല്ലേ? പറ്റുമായിരിക്കും, എന്നാലും അങ്ങനെ പെട്ടെന്ന് മടങ്ങാനും പറ്റില്ല. എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. എനിക്കും വാങ്ങിക്കാനുണ്ട്, ഒരു ചെറിയ ഷോപ്പിംഗ് നടത്തണമെന്ന്. ആശ്വാസം, അപ്പോഴേക്കും അവര് വന്ന് പൊയ്ക്കോളൂ. അയ്യോ, ഒരു കാര്യം മറന്നു. എന്താ മോളെ? എ ടി എം കാർഡ് എടുക്കാൻ മറന്നമ്മേ. കാശില്ലാതെ എങ്ങനെ ഷോപ്പിംഗ് നടത്തും? പെട്ടെന്ന് വീട്ടിൽ ചെന്ന് എ ടി എം കാർഡ് എടുത്തിട്ട് വരാം. അയ്യോ, അതൊന്നും വേണ്ട, എൻ്റെ കാശുണ്ടല്ലോ, ഷോപ്പിംഗ് നടത്താൻ അതുപോരെ. എത്രയുണ്ടാവും? ഒരു 3000 രൂപ. 3000 രൂപയ്ക്ക് എന്ത് ഷോപ്പിംഗ് നടത്താനാ അമ്മേ? വീട്ടിൽ ചെന്ന് പെട്ടെന്ന് എ ടി എം കാർഡ് എടുത്തിട്ട് വരാം. ഈശ്വരാ, അവര് വീട്ടിലെത്തി കാണുമോ? ജാതിക അവരുടെ മുന്നിൽ പെട്ട പ്രശ്നമാണ്. ഷോപ്പിംഗ് ഒക്കെ നമുക്ക് പിന്നെ നടത്താം.
ആശുപത്രി പോ. ടോക്കൺ വിളിച്ചു പറഞ്ഞതല്ലേ, കൃത്യസമയത്ത് എത്തണം. എന്റെ അമ്മേ, ഒരു 10 മിനിറ്റ് നമുക്ക് വീട്ടിൽ പോയിട്ട് പെട്ടെന്ന് വരാന്നേ. ദേ പോയി, ദാ വന്നു. ചേട്ടാ വണ്ടി ഒന്ന് വീട്ടിലേക്ക് തിരിച്ചു വിട്ടെ. പൂട്ടിക്കോടി, നിങ്ങളുടെ ഈ തട്ടിപ്പ് കമ്പനി ഞാൻ പൂട്ടിക്കും, എല്ലാരും ഞാൻ ജയിലിൽ കയറ്റും. അങ്ങനെയെങ്കിൽ മറ്റൊരു സംഭവം കൂടി നടക്കും. എന്ത് സംഭവം? നിങ്ങളെ ഞാൻ കൊല്ലും. എനിക്കറിയാടി, നീ അതും ചെയ്യും അതിനപ്പുറവും ചെയ്യും. നിങ്ങൾ കംപ്ലൈന്റ് കൊടുത്താ എനിക്ക് ജയിലിൽ പോകേണ്ടി വരും. കൂട്ടത്തിൽ നിങ്ങളെ തട്ടിയ ശിക്ഷയും കൂടെ അനുഭവിച്ചോളാം. നിങ്ങൾ കംപ്ലൈന്റ് കൊടുത്താ എനിക്ക് ജയിലിൽ പോകേണ്ടി വരും. കൂട്ടത്തിൽ നിങ്ങളെ തട്ടിയ ശിക്ഷയും കൂടെ അനുഭവിച്ചോളാം. ഈ കൊലത്തിൽ കംപ്ലൈന്റ് കൊടുക്കാൻ പോയാലേ നിങ്ങൾക്ക് ഭ്രാന്താണെന്ന് കരുതി അവരെ ആശുപത്രിയിലാക്കും. നീര ഷർട്ട് വാങ്ങിച്ചോണ്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്, അവൾ അത് കൊണ്ടുവരട്ടെ, അതിന് ശേഷം നിനക്ക് പണി തരണം. മോളെ, മീനെ ഷർട്ട് എവിടെ? ഷർട്ട് കടയിലുണ്ട്. എന്റെ അച്ഛാ, എന്റെ കയ്യിൽ അതിനുള്ള കാശൊന്നുമില്ല. മീനാക്ഷി ആണെങ്കിൽ കാശ് തന്നിട്ടില്ല. നീ ഷർട്ട് വാങ്ങിക്കാൻ ഞാൻ നന്നായി. ഓ ഷർട്ട് ഇട്ടോണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി നമുക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കാൻ ഇരിക്ക. എന്തിനാ കംപ്ലൈന്റ് കൊടുക്കുന്നത്? നമ്മുടേതേ തട്ടിപ്പ് കമ്പനിയാണെന്ന്. ആഹാ, കൊള്ളാലോ. അച്ഛനെ, ഈ ജന്മത്തിൽ ഇനി ഷർട്ട് ഇല്ല. കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ 2 മണിക്കൂർ സമയം തരും, അതിനിടയിൽ എനിക്ക് ഷർട്ട് കിട്ടിയിരിക്കണം, അല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിച്ച് പറയും നിങ്ങളെ തട്ടിപ്പ് കാര്യം. നീ എന്നെ കൊന്നാലും പ്രശ്നമില്ലടി. മോളെ, നീ ഒരു പ്രശ്നം ഉണ്ടാക്കുവോ? എന്റെ അമ്മേ, അച്ഛൻ കംപ്ലൈന്റ് കൊടുത്താലും പ്രശ്നമൊന്നുമില്ല, നമ്മളെ പോലീസ് പിടിക്കാനൊന്നും പോകുന്നില്ല. അതെന്താ? മീനാക്ഷിയെ മാത്രമേ പിടിക്കൂ, കമ്പനിക്ക് പുറകിൽ മീനാക്ഷിയാണല്ലോ. വ്യാജ ഐഡി വെച്ച് കമ്പനി ഉണ്ടാക്കിയത് അവളല്ലേ. എടി, അതും എന്റെ മോളല്ലേ. അവളെ പോലീസ് പിടിക്കാന്ന് പറഞ്ഞാ അതും എനിക്ക് വിഷമമുള്ള കാര്യമല്ലേ. അവക്കത് കിട്ടണം. പാർട്ട്ണറുടെ ഷെയർ ചോദിക്കാൻ ചെന്നപ്പോഴേ അവള് മുങ്ങി. ഫോൺ ചെയ്തപ്പോ ഉരുണ്ടു കളിക്കുക. നമുക്ക് അവള് ലാഭം തരാനൊന്നും പോകുന്നില്ല, നമ്മളെ പറ്റിക്കുക. അവക്ക് നല്ല കാശ് കിട്ടുന്നുണ്ട്. സുരേഷ് ഏട്ടന് പോലും കാശ് കൊടുക്കാതെ പറ്റിക്കുക. എടി, ഈ തട്ടിപ്പങ്ങ് പൊളിക്കുമെന്ന് ഭീഷണിപ്പെടുത്താമായിരുന്നില്ലേ? അതൊക്കെ പറഞ്ഞു നോക്കി ഞാൻ. നീ അങ്ങനെ പൊളിച്ച കൊട്ടേഷൻ കൊടുത്ത് എന്നെ തല്ലിക്കൂന്ന് പറഞ്ഞു. അയ്യോ, മീനാക്ഷിയുടെ സ്വഭാവം അറിയാലോ, അവൾ അതും ചെയ്യും. അപ്പൊ നമ്മള് സ്വപ്നം കണ്ടത് വെറുതെ ആയി. ഇനിയിപ്പ എന്താ ചെയ്യാ? ഒന്നും ചെയ്യാനില്ല. അച്ഛൻ വേണമെങ്കിൽ കംപ്ലൈന്റ് കൊടുക്കട്ടെ, മീനാക്ഷി അനുഭവിക്കട്ടെ. ഇനി മീനാക്ഷിയുടെ കൂടെ കൂടാ, ഇവളുടെ കൂടെ കൂടിയിട്ട് കാര്യമില്ല. അങ്ങേർക്ക് ഒരു ഷർട്ട് വാങ്ങിക്കൊടുത്ത് പ്രശ്നം ഒതുക്കാം. അതാ നല്ലത്. നല്ല വീടല്ലേ ചാ? എടാ മോനെ, വീട് മാത്രമല്ല ശ്യാമം കൊള്ളാം. നമുക്ക് ഈ വീടൊക്കെ ഒന്ന് ചുറ്റി കണ്ടാലോ? പിന്നെന്താ ശ്യാമേ? സോറി, കാത്തുനിന്ന് ബോറടിച്ചല്ലേ. ഞാൻ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കി. അതൊന്നും വേണ്ട ശ്യാമേ, അമ്മ വന്നാൽ ഉടനെ ഞങ്ങൾ സംസാരിച്ചിട്ട് പോകും. ആ പിന്നെ, ഞങ്ങൾക്ക് ശ്യാമിനെ ഇഷ്ടപ്പെട്ടു, അതുപോലെ തന്നെ ഈ വീടും. ഇവനെ ഈ വീടൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കണ്ടാ കൊള്ളാമെന്നുണ്ട്. ഭാവിയിൽ ഇവനൊരു വീട് വെക്കാൻ ആഗ്രഹമുണ്ട്. ഇതുപോലെയൊന്നും ആകാം എന്നാ ഇവൻ പറയുന്നേ. അതിനെന്താ?
ഇത് എന്റെ അങ്കിൾ ചന്ദ്രസേനൻ, അമ്മയുടെ സഹോദരൻ. നമസ്കാരം. ഇത് സൂര്യചേട്ടൻ, ശ്രുതിയുടെ വകയിലൊരു ചേട്ടനാണ്. ഇത് സൂര്യചേട്ടന്റെ അച്ഛൻ കൃഷ്ണൻ എന്ന് പറയും. ആ ചന്ദ്രസേനൻ എന്ത് ചെയ്യുന്നു? ബിസിനസ്സാ. ആ അങ്കിൾ ഇവിടുത്തെ വലിയൊരു ബിസിനസ്സുകാരനാ. റിയൽ എസ്റ്റേറ്റ്, ഹോട്ടൽ ബിസിനസ് ഒക്കെ ഉണ്ട്. ഈ സിറ്റിയിൽ തന്നെ കുറെ ബിൽഡിംഗ്സ് സ്വന്തമായിട്ടുണ്ട്. ഇത്രയും സമ്പന്നനായ അമ്മാവനുള്ളപ്പോഴാണോ ശ്യാം ജപ്തി ബാധ്യത എന്നൊക്കെ പറഞ്ഞ് വിവാഹം നീട്ടിവെക്കുന്നത്? അത് പിന്നെ ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞതാ. കേക്കണ്ടേവൻ വലിയ അഭിമാനിയല്ലേ. ആരെയൊന്നും ഒരു സൗജന്യവും സ്വീകരിക്കില്ല. ബന്ധുക്കളോടായാൽ പോലും കടം മേടിക്കുന്ന ശീലം എനിക്കില്ല. ഈ വീട് പണയപ്പെടുത്തി അച്ഛൻ കടം വാങ്ങിച്ചതിന്റെ പുറത്താ ഞാനിപ്പോ പറഞ്ഞ വാക്ക് പാലിക്കാൻ പറ്റാൻ നിൽക്കുന്നത്. അതുകൊണ്ട് കടം വേണ്ടേ വേണ്ട. അതെന്നായാലും ബാധ്യതയാ. അത് മനസമാധാനം നശിപ്പിക്കും. കേട്ടല്ലോ കാര്യങ്ങള്. ഇതാണ് ശ്യാം. മറ്റുള്ളവരോട് കാശ് കടം വാങ്ങി കല്യാണം നടത്തുന്നത് മോശം ഏർപ്പാടല്ലേ സൂര്യചേട്ടാ? ശ്യാമേ, വിവാഹം നിശ്ചയിച്ച തീയതി നടക്കണമെങ്കിൽ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാ ചെയ്യുന്നേ. അങ്ങനെ ചെയ്യാൻ പറ്റാത്തോണ്ടല്ലെങ്കില് ഒരു വർഷത്തേക്ക് കൂടി വിവാഹം നീട്ടിവെക്കണമെന്ന് പറഞ്ഞത്? അല്ല, ഇക്കാര്യം നിങ്ങൾ നമ്മൾ സംസാരിച്ചില്ലേ? ഒരു വർഷത്തേക്ക് നീട്ടിവെക്കുന്നതില് ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് പറയാനാ ഞങ്ങൾ വന്നത്. ഒരു വർഷത്തേക്ക് നീട്ടിവെക്കുന്നതില് ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് പറയാനാ ഞങ്ങൾ വന്നത്. രണ്ടുപേരും നാളെ ഒന്നാകേണ്ട കുടുംബക്കാരാ. വാശിയുടെ ഒന്നും ആവശ്യമില്ല. നിശ്ചയിച്ച തീയതി തന്നെ വിവാഹം നടക്കട്ടെ എന്നാ ഞങ്ങളുടെ അഭിപ്രായം. അത് ശ്യാമനോട് പറഞ്ഞു. ശ്യാമാണെങ്കിൽ നടക്കത്തില്ല എന്നാ പറയുന്നത്. ശ്യാമിന്റെ അമ്മ ഹോസ്പിറ്റലിൽ പോയിരിക്കല്ലേ. ഒന്ന് നേരിട്ട് കണ്ട് ഇക്കാര്യം സംസാരിക്കാനാ ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. എന്നാ പിന്നെ വെയിറ്റ് ചെയ്യ്. അല്ലാതെ എന്ത് പറയാനാ. ശ്യാമേ, എടാ ഇവർക്ക് കുടിക്കാൻ വല്ലതും കൊടുത്തോ? ആ, ഞങ്ങൾ കുടിച്ചു. ഓ, പിന്നെ ഈ വീടൊക്കെ ഒന്ന് കാണാന്ന് വെച്ചു. അതിനിടയിൽ അങ്കിള് വന്നത്. ചന്ദ്രസേനന്റെ വീട് ഇവിടെ അടുത്താണോ? കുറച്ചു ദൂരെ. ആ, മക്കളൊക്കെ എന്ത് ചെയ്യുന്നു? അത് ഒരു മോളേ ഉള്ളൂ, അവള് പഠിക്കുക. ഭാര്യ കുറച്ചു നാൾ മുമ്പ് മരിച്ചുപോയി. ഓ, കല്യാണം നീട്ടിവെച്ചതിനെ പറ്റി സംസാരിക്കാൻ വേണ്ടി മാത്രമല്ല, ശ്യാമിന്റെ ബന്ധുക്കളെ ഒന്ന് പരിചയപ്പെടാന്ന് കരുതിയ ഞങ്ങള് വന്നത്. വന്നതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങളെ പരിചയപ്പെടാൻ കഴിഞ്ഞാൽ ഞങ്ങൾക്കും വളരെ സന്തോഷമുണ്ട്. അല്ല, അമ്മ വരുന്നവരെ വെയിറ്റ് ചെയ്യണമെന്നൊന്നുമില്ല. അമ്മാവനോട് സംസാരിച്ച് ഒരു തീരുമാനം എടുക്കാം. സംസാരിച്ചല്ലോ, നിങ്ങൾ തീരുമാനം മാറ്റുന്നില്ലല്ലോ. ഏതായാലും ഇതുവരെ കാത്തിരുന്നില്ലേ, ഇനി അമ്മയെ കൂടി കണ്ടിട്ട് പോവാം. ശ്യാമനെ അറിയിച്ചേ പറ്റൂ. അവരുടെ മുന്നിൽ ഇവള് പെട്ടാൽ അതോടെ തീർന്നു. സത്യത്തിൽ ഇങ്ങനെ ഒരു ബന്ധം കിട്ടിയതിൽ ഇവൻ ഭാഗ്യവാനാ. പിന്നെ ദീപ്തി ഐ പി എസിന്റെ വീട്ടിൽ നിന്ന് ഒരു ബന്ധം കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു അഭിമാനമുള്ള കാര്യമല്ലേ. അല്ലേടാ ശ്യാമേ? ഒരു മിനിറ്റ്. ഓ, ഓഫീസിൽ നിന്നായിരിക്കും. അല്ല, എന്റെ പെങ്ങളുടെ മോനായതുകൊണ്ട് പറയുന്നല്ല. ഇത്ര സത്യസന്ധനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഈ ജില്ലയിലില്ല.
ഇന്നലെ അമ്മ വിളിച്ച അവരിവിടെ എത്തി ഞാനും അമ്മാവനും അവരുമായി സംസാരിക്കുക അമ്മയുമായി സംസാരിക്കണമെന്നാണ് അവർ പറയുന്നത് പെട്ടെന്ന് പോകുന്ന ലക്ഷണമില്ല രാധികയുമായി വൈകുന്നേരം തിരികെ വന്നാൽ മതി അതിനെന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് അവളെ ഇവിടുന്ന് മാറ്റി നിർത്തണം അത് ഞാൻ വീട്ടിലേക്ക് വരുവാ മോനെ രാധിക ATM കാർഡ് എടുക്കാൻ മറന്നു ഒരു വർഷം കഴിയുമ്പോ ഇവന്റെ ബാധ്യതയൊക്കെ ഏകദേശം തീരും കല്യാണം നീട്ടിവെക്കുന്നത് തന്നെയാണ് നല്ലത്